എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്വേത. കുട്ടികളിലെ വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട് ഇവയ്ക്ക് പരിഹാരവുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്ഥിരമായി കണ്ടുവരുന്നതാണ് ഒരു പനിക്ക് ശേഷമുള്ള വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും. ഇത് നമ്മുടെ കുട്ടികളെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. 6 മാസം കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വളരുന്ന പനിക്കൂർക്കയില, പനങ്കൽക്കണ്ടം ഇവ വെള്ളം തിളപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിനായി 1 ഗ്ലാസ് വെള്ളം, 2 പനിക്കൂർക്കയില, ആവശ്യത്തിന് പനങ്കൽക്കണ്ടം ഇവ ചേർത്ത് നന്നായി തിളപ്പിച്ച് അരിച്ച് ചെറു ചൂടോടുകൂടി കുട്ടികൾക്ക് നൽകാവുന്നതാണ്. കഫം അലിഞ്ഞു പോകാൻ ഏറ്റവും നല്ലൊരു മാർഗമാണിത്. 1 മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ആടലോടകത്തിൻ്റെ ഇല, പനിക്കൂർക്കയില ഇവ വാട്ടിപ്പിഴിഞ്ഞ് ഓരോ ടീസ്പൂൺ വീതവും തുളസി നീര് 1 ടീസ്പൂൺ ഇവയ്ക്ക് തുല്യം തേനും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. രാവിലെയും വൈകിട്ടും 2 ടീസ്പൂൺ വീതം നൽകാവുന്നതാണ്. 3 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ 1 ടീസ്പൂൺ ഇഞ്ചി നീര്, 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, 1 ടീസ്പൂൺ തേന്, 1 ടീസ്പൂൺ ആടലോടകത്തിൻ്റെ നീര് ഇവ മിക്സ് ചെയ്ത് കുട്ടികൾക്ക് 3 നേരവും ഭക്ഷണത്തിന് ശേഷം കൊടുക്കാവുന്നതാണ്. നെഞ്ചിലെ കഫം അലിഞ്ഞു പോകാൻ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും സ്റ്റേ ഹെൽത്തി ആൻഡ് സ്റ്റേ ഹാപ്പി. ടേക്ക് കെയർ.